പ്രിയ കുട്ടികൾക്ക് VHSC വിഭാഗം ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത്, പത്തനംതിട്ട കാഞ്ഞിരക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ RNDC അധ്യാപകനാണ്. നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിൻഡോ AC കുറിച്ചാണ് പഠിച്ചത്, പരിചയപ്പെട്ടത്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് സ്പ്ലിറ്റ് AC കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. വിൻഡോ ACയുമായിട്ട് പ്രവർത്തനത്തിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും സെയിം ആണ്. പക്ഷെ അതിന്റെ രൂപത്തിലും അതിന്റെ ഘടനയിലും ചെറിയൊരു വ്യത്യാസം വരുത്തിയിരിക്കും. വിൻഡോ AC എന്ന് പറയുമ്പോൾ അതായത് തണുത്ത എയർ ഹാൻഡിൽ ചെയ്യുന്ന ഫ്രണ്ട് പോർഷനും ചൂടെയർ ഹാൻഡിൽ ചെയ്യുന്ന ബാക്ക് പോർഷനും ഇത് തമ്മിൽ ഇന്റേണലി സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പുറത്ത് കാണുന്നില്ല. ഔട്ടർ കവറിംഗ് വെച്ച് ഇതിന്റെ ഔട്ടർ കവറിംഗ് വരുന്നത് നമുക്ക് പുറത്ത് കാണുന്നില്ല. പക്ഷെ ഇന്റേണൽ ഇത് രണ്ടാണ്. ആ ഇന്റേണൽ രണ്ട് ഭാഗങ്ങൾ സെപ്പറേറ്റ് ആക്കി രണ്ട് പോർഷൻസ് ആക്കി എടുക്കുന്നതാണ് ശരിക്കും സ്പ്ലിറ്റ് AC. വിൻഡോ ACയും സ്പ്ലിറ്റ് ACയും തമ്മിൽ പ്രവർത്തനത്തിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷെ ഈ അകത്തെ ഇവാപറേറ്റർ ഇരിക്കുന്ന ഭാഗവും പുറകിലുള്ള കംപ്രസർ ഇരിക്കുന്ന ഭാഗവും സ്പ്ലിറ്റ് ACയിൽ വരുമ്പോൾ രണ്ട് യൂണിറ്റിലാക്കി. ഇൻഡോർ യൂണിറ്റിലെ ഇവാപറേറ്റർ പോർഷൻ, ഔട്ട്ഡോർ യൂണിറ്റിൽ കണ്ടൻസർ പോർഷൻ. ഈ ഒരു വ്യത്യാസം വരുത്തിയപ്പോൾ വിൻഡോ AC സ്പ്ലിറ്റ് AC ആയിട്ട് രൂപാന്തരം വന്നു. വിൻഡോ ACക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് കണ്ടിട്ടുണ്ടാവും, എല്ലാ കുട്ടികളും കണ്ടിട്ടുണ്ടാവും. എല്ലാ ലാബുകളിലും വിൻഡോ AC ഉണ്ട്. ഇല്ലെങ്കിൽ പലയിടത്തും ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഈ സിംഗിൾ യൂണിറ്റിലകത്തിരിക്കുന്ന രണ്ട് ഭാഗങ്ങളെ രണ്ട് യൂണിറ്റിലാക്കി കഴിയുന്നു. അതാണ് സ്പ്ലിറ്റ് AC ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഇൻഡോർ യൂണിറ്റിനകത്ത് ഇവാപറേറ്റർ പോർഷൻസ് എല്ലാം ഉൾപ്പെടുത്തി ഔട്ട്ഡോർ യൂണിറ്റിൽ കംപ്രസർ പോർഷൻസ് ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇൻഡോർ യൂണിറ്റ് നമ്മൾ ഭിത്തിയില് ഏറ്റവും സീലിങ്ങിനോട് അടുപ്പിച്ച് തന്നെ വാളിൽ ഫിറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ആ മുറിയുടെ ആ താഴ്ന്ന പ്രദേശത്ത് നമുക്ക് കസേരയോ മേശയോ അലമാരിയോ ഒക്കെ യൂട്ടിലൈസ് ചെയ്യുന്നതിന് നോ പ്രോബ്ലം, ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ അപ്പോ സ്പേസ് യൂട്ടിലൈസേഷൻ ഒഴിവായി. ഇവിടെ നമ്മള് ചെറിയ 3 പൈപ്പുകൾ, അതായത് വയറിങ് പൈപ്പും പിന്നെ സക്ഷൻ ലൈനും ലിക്വിഡ് ലൈനും, അങ്ങനെ 3 ചെറിയ ഹോളുകൾ, അത് ഒരു ചെറിയ വലുപ്പത്തിലുള്ള ഒരു ഡയമീറ്റർ ഉള്ള ഒരു ഹോൾ ഉണ്ടാക്കി അതിനകത്തേക്ക് നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റുമായിട്ട് ഇൻഡോർ യൂണിറ്റ് കണക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ തുളകളോ അല്ലെങ്കിൽ വിൻഡോ AC ചെയ്യുന്നത് പോലെ വലിയ ഒരു ഹോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സെക്യൂരിറ്റി ത്രെട്ടും അവിടെ ഒഴിവായി. ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ പറയുന്ന സെക്യൂരിറ്റി ത്രെഡ് അതുപോലെ സ്പേസ് യൂട്ടിലൈസേഷൻ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ സ്പ്ലിറ്റ് AC കണ്ടുപിടിച്ചപ്പോൾ ഒരു വലിയ ഗുണമുണ്ടായത്, ഈ വർക്ക് ചെയ്യുന്ന കംപ്രസർ, മുരളിച്ച ഉണ്ടാക്കുന്ന ആ കംപ്രസർ, അതിന്റെ മോട്ടർ, കണ്ടൻസർ മോട്ടർ എല്ലാം ഔട്ട്ഡോർ യൂണിറ്റിൽ നമ്മൾ വെച്ചു. അപ്പോൾ എല്ലാം ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് മാറി. അപ്പോൾ ഇൻഡോർ യൂണിറ്റ് വളരെ കാമാണ്. അവിടെ ആകെയുള്ള ഒരു സൗണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഇവാപറേറ്റർ ബ്ലോവറിന്റെ മോട്ടോർ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ സൗണ്ട് ഉള്ളത്. വളരെ സൈലന്റ് ആയിട്ടാണ് ഇന്നത്തെ കാലത്ത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വളരെ സൈലന്റ് മോട്ടറാണ്. അങ്ങനെ വിൻഡോ ACയെ വെച്ച് നോക്കുമ്പോൾ സ്പ്ലിറ്റ് AC ഒരുപാട് അഡ്വാൻറ്റേജുകളുള്ളതാണ്. ആ സ്പ്ലിറ്റ് ACയെ കുറിച്ചാണ് ഏറ്റവും, അതായത് എയർ കണ്ടീഷനിങ്ങിന്റെ 70% ഓഹരിയിൽ നിന്ന് വഹിക്കുന്നത് സ്പ്ലിറ്റ് AC ആണ്. നിങ്ങള് നിരവധി ടൈപ്പ് ACയെ കുറിച്ച് സാറ് പറഞ്ഞിരുന്നു. അതിനകത്ത് വിൻഡോ AC കഴിഞ്ഞാൽ അടുത്ത സ്പ്ലിറ്റ് AC, പിന്നെ പാക്കേജ് AC, സെൻട്രലൈസ്ഡ് AC. അപ്പൊ അതിനകത്ത് സ്പ്ലിറ്റ് ACയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ഈ സ്പ്ലിറ്റ് AC തന്നെ പല ടൈപ്പുണ്ട്. നോൺ ഡക്റ്റബിൾ മിനി സ്പ്ലിറ്റ് AC, 2 ഡക്റ്റബിൾ സ്പ്ലിറ്റ് AC, 3 മൾട്ടി സ്പ്ലിറ്റ്, 4 ഫ്ലോർ മൗണ്ടഡ് or slimline split AC. 5
സീലിംഗ് മൗണ്ടഡ് അല്ലെങ്കിൽ കാസറ്റ് ടൈപ്പ് സ്പ്ലിറ്റേഴ്സ്. ഇത്രയും സ്പ്ലിറ്റേഴ്സുകളാണ് നമ്മുടെ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന നോൺ ഡക്റ്റബിൾ മിനി സ്പ്ലിറ്റേഴ്സ്, അതായത് ഡക്റ്റ് ഉപയോഗിക്കാത്ത ഒരു മുറിയിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന നോൺ ഡക്റ്റബിൾ മിനി സ്പ്ലിറ്റേഴ്സ് ആണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പോർഷൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞു സ്പ്ലിറ്റേഴ്സിക്കകത്ത് ഇൻഡോർ യൂണിറ്റും, അതുകൊണ്ടാണ് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. സിംഗിൾ യൂണിറ്റിനെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇൻഡോർ യൂണിറ്റും ഉണ്ട്, ഔട്ട്ഡോർ യൂണിറ്റും ഉണ്ട്. ഈ രണ്ട് യൂണിറ്റുകളിലും ഉൾപ്പെട്ടിരിക്കുന്ന പാർട്സുകൾ, അതിന്റെ വർക്കിംഗ് നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് അതിലേക്ക് കടത്താം. സ്പ്ലിറ്റേഴ്സിയുടെ ഒരു മിനി ലൈൻ ഡയഗ്രമാണ് നമ്മൾ വരച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ സ്പ്ലിറ്റേഴ്സിയുടെ രണ്ട് ഭാഗങ്ങൾ, ഇൻഡോർ ഔട്ട്ഡോർ യൂണിറ്റ്, അപ്പോൾ രണ്ട് ഭാഗങ്ങൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കാണാം. ഇത് ഒരു റൂമാണ്, AC റൂം. ആ AC റൂമിന്റെ ഇൻഡോർ യൂണിറ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഭിത്തി ഒരു സൈഡിൽ, ആ ഭിത്തിയിലാണ് നമ്മൾ ഇത് പിടിപ്പിച്ചിരിക്കുന്നത്, ഇൻഡോർ യൂണിറ്റ് പിടിപ്പിച്ചിരിക്കുന്നത്. അത് നേരെ വെളിയിൽ തന്നെ നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റും പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഡോർ യൂണിറ്റിലെ മേജർ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇവാപറേറ്റർ കോയിൽ, നിങ്ങൾക്ക് കാണാം ഇവാപറേറ്റർ കോയിൽ, എക്സ്പാൻഷൻ ഡിവൈസ്, ക്യാപിലറി ട്യൂബാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എക്സ്പാൻഷൻ ഡിവൈസ്. അടുത്തത് ബ്ലവർ ഫാൻ, ഇതാണ് ബ്ലവർ അല്ലെങ്കിൽ ഫാൻ. പിന്നെ എയർ ഫിൽറ്റർ, നിങ്ങൾക്ക് ഇവാപറേറ്ററിന് തൊട്ട് മുമ്പ് എയർ ഫിൽറ്റർ ഉണ്ട്. അതിനുശേഷം അപ്പുറത്ത് ലോവേഴ്സ്. ഈ ലോവേഴ്സ് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. രണ്ട് തരം ലോവേഴ്സ് ഉണ്ട്. ഇത് ഈ കാണിച്ചിരിക്കുന്നത് ഫിക്സഡ് ലോവറാണ്. ഇതിന് താഴെ വരുന്നത് മുറിയിലേക്ക് സപ്ലൈ ചെയ്യുന്നത് മൂവബിൾ ലോവേഴ്സ് ആണ്. അങ്ങനെ രണ്ട് തരം ലോവേഴ്സ് അതിലോട്ട് വരാം. പിന്നെ ഉള്ളത് ഡ്രെയിൻ പൈപ്പാണ്. ഡ്രെയിൻ പൈപ്പ് ഇവിടെ കാണിച്ചിട്ടില്ല. ഇവാപറേറ്റർ കോയിലിന്റെ അടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ ഡ്രെയിൻ പൈപ്പ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് പോവാം. ഇവിടെ നമുക്ക് വരുന്നത് ഇവാപറേറ്റർ കോയിലാണ്. ഈ ഇവാപറേറ്റർ കോയിൽ നിങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുണ്ട്. എങ്കിലും ഇവാപറേറ്റർ കോയിൽ എപ്പോഴും നമ്മൾ AC-യിൽ ഉപയോഗിക്കുന്നത് ഫിൻഡ് ഇവാപറേറ്റർ ആണ്. അതായത് കോപ്പർ ട്യൂബ് കോയിലായിട്ട് വെച്ചതിന് ശേഷം അതിൽ നമ്മൾ ഫിൻസ്, അലുമിനിയം ഫിൻസ് പിടിപ്പിക്കുന്നു. ഈ അലുമിനിയം ഫിൻസിന്റെ ഉദ്ദേശം സർഫസ് ഏരിയ ഓഫ് കോണ്ടാക്ട് കൂട്ടുക. അതായത് ഈ എയറിനെ ബ്ലവർ അകത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ ഈ എയർ ഇവാപറേറ്റർ കോയിലിൽ തങ്ങി നിന്ന് കുറച്ചു നേരം തങ്ങി നിൽക്കണം. അങ്ങനെ ഒരുപാട് നേരമല്ല, അവിടെ കൂടുതൽ ഏരിയയിൽ കൂടെ പാസ് ചെയ്ത് കുറച്ച് സമയം അവിടെ തങ്ങി നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. അകത്തേക്ക് ലിക്വിഡ് റെഫ്രിജറന്റിലേക്ക് എയറിൽ നിന്നും ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. അപ്പോഴാണ് എയറിൽ നിന്ന് ഹീറ്റ് നഷ്ടപ്പെടുമ്പോഴാണ് ഈ എയർ തണുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് കൂളിംഗ് പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ ഈ എയർ ഇവിടെ തങ്ങി നിൽക്കാൻ വേണ്ടി, കൂടുതൽ ഏരിയ അവിടെ ആ കോയിലുമായിട്ട് കോണ്ടാക്ട് വരാൻ വേണ്ടി, സർഫസ് ഏരിയ ഓഫ് കോണ്ടാക്ട് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഫിൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഫിൻഡ് ഇവാപറേറ്റർ ആണ് നമ്മൾ ഈ സ്പ്ലിറ്റേഴ്സിക്കകത്ത് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവാപറേറ്റർ. ഈ ഇവാപറേറ്റർ നേരെ ഈ ഇവാപറേറ്ററിന്റെ നേരെ കയറുന്ന തൊട്ട് മുമ്പ് നമുക്ക് എക്സ്പാൻഷൻ ഡിവൈസ് എന്ന് വെച്ചാൽ ലിക്വിഡ് ലൈനിൽ, കണ്ടൻസറിൽ നിന്നും വരുന്ന ഔട്ട്ഡോർ യൂണിറ്റിൽ വരുന്ന ലിക്വിഡ് ലൈനിൽ നമ്മൾ എക്സ്പാൻഷൻ ഡിവൈസ് യൂസ് ചെയ്യും. ക്യാപിലറി ട്യൂബാണ് 2 ടൺ വരെയൊക്കെയുള്ള സ്പ്ലിറ്റേഴ്സിക്കകത്ത് ഉപയോഗിക്കുന്ന എക്സ്പാൻഷൻ ഡിവൈസ്. കൂടുതൽ ടണ്ണേജ് ഉള്ള, കൂടുതൽ കപ്പാസിറ്റി ഉള്ള സ്പ്ലിറ്റേഴ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. ഇപ്പോൾ 5 ടണ്ണും 4 ടണ്ണും ഒക്കെയുള്ള അങ്ങനെ കപ്പാസിറ്റി കൂടിയാൽ നമ്മൾ തെർമോസ്റ്റാറ്റിക് എക്സ്പാൻഷൻ വാൽവാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇവിടെ സാധാരണ 1, 1.5, 3/4 ടണ്ണിൻ്റെ ഒക്കെ AC-ക്കകത്ത് നമ്മൾ 2 ടൺ വരെ നമ്മൾ ക്യാപിലറി ട്യൂബ് ഉപയോഗിക്കുന്നു.
അപ്പോൾ അതാണ് എക്സ്പാൻഷൻ ഡിവൈസ്. പിന്നെ ബ്ലവർ, അതായത് ബ്ലവർ അത് പ്രവർത്തിക്കുന്നത് ഒരു മോട്ടോർ ഉപയോഗിച്ചാണ്. ഇൻഡ്യൂസ്ഡ് ടൈപ്പ് ബ്ലവർ ആണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ മോട്ടോർ എപ്പോഴും മൾട്ടി സ്പീഡ് മോട്ടോർ ആയിരിക്കും. പല സ്പീഡിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന മോട്ടോർ. നമുക്ക് റിമോട്ടിൽ നിന്ന് ഈ ഫാനിന്റെ മോട്ടറിന്റെ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റേഴ്സിന്റെ ഒരു റിമോട്ട് ഉണ്ട്. ആ റിമോട്ട് വെച്ചാണ് നമ്മൾ ഈ ഇൻഡോർ യൂണിറ്റിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്ലവറിന്റെ അല്ലെങ്കിൽ ഫാനിന്റെ മോട്ടർ മൾട്ടി സ്പീഡ് മോട്ടറാണ്. അത് നമുക്ക് റിമോട്ട് ഉപയോഗിച്ച് അതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ബ്ലവർ ഉണ്ടാവും. അടുത്തത് എയർ ഫിൽട്ടറാണ്. എപ്പോഴും നമുക്ക് എയറിനെ തണുപ്പിക്കുക, കണ്ടീഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്യൂരിഫിക്കേഷനും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. പ്യൂരിഫൈ ചെയ്ത എയർ സപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് കംഫോർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ഹ്യൂമൻ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും പ്യൂരിഫൈ ചെയ്യും. എയറിനെ തണുപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഫിൽട്ടറുകൾ ഉപയോഗിച്ച് എയറിനെ പ്യൂരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇവാപറേറ്റർ കോയിലിലൂടെ പാസ് ചെയ്ത് വിടുന്നുള്ളൂ. അപ്പോൾ ഈ ബ്ലവർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ AC ഓൺ ചെയ്യുമ്പോൾ ഇൻഡോർ യൂണിറ്റ് ഓൺ ആകുമ്പോൾ തന്നെ ഈ ബ്ലവറിന്റെ മോട്ടറാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബ്ലവർ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എയറിനെ അകത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ ഈ ഫിക്സഡ് ലോവേഴ്സ് വഴി അകത്തേക്ക് ഫിൽറ്ററിൽ കൂടെ കയറി പ്യൂരിഫൈ ചെയ്തിട്ടാണ് ആ എയർ ഇവാപറേറ്റർ കോയിലിലൂടെ കയറി തണുപ്പിക്കപ്പെടുന്നത്. എന്നിട്ടാണ് അത് മൂവബിൾ ലോവേഴ്സ് വരെ മുറിക്കുള്ളിലേക്ക് സപ്ലൈ ആകുന്നത്. അതെല്ലാം ചെയ്യുന്നത് ആ എയറിന്റെ ഇൻടേക്കും പുറത്തേക്കുള്ള ഔട്ട്ഫ്ലോയും ഒക്കെ സാധ്യമാക്കുന്നത് ഈ ബ്ലവറാണ്. അപ്പോൾ അടുത്തത് എയർ ഫിൽട്ടർ ആണ് അത് പറഞ്ഞത്. പിന്നെയുള്ളത് ലോവേഴ്സ് ആണ്. ലോവേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് തരം ലോവേഴ്സ് ഇൻഡോർ യൂണിറ്റിനകത്തുണ്ട്. ലോവേഴ്സ് എന്ന് പറയുന്നത് ഫിക്സ്, നമ്മുടെ ഇതിന്റെ കവറിങ്ങിൽ പിടിപ്പിച്ചിരിക്കുന്ന ആ മൂവിങ് ആയിട്ടുള്ള ആ പാർട്ടിന് നമ്മൾ അത് താഴ്ഭാഗത്തായിരിക്കും എപ്പോഴും. അത് ലോവേഴ്സ് എന്ന് പറയും. ഫിക്സഡ് ലോവേഴ്സ് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് എയർ ഇൻടേക്ക് ചെയ്യുന്നിടത്താണ്. അത് മൂവ് ചെയ്യാത്ത ലോവേഴ്സ് ആണ്. അകത്തേക്ക് എയർ കടത്തിവിടുന്ന ആ പാസേജിനാണ് നമ്മൾ ലോവേഴ്സ് പറയുന്നത്. പിന്നെ AC-യുടെ ഒക്കെ നിങ്ങൾക്ക് കാണാം, ഇങ്ങനെ താഴ്ത്തുന്ന നോക്കുമ്പോൾ നമുക്ക് ഈ മൂവബിൾ ലോവേഴ്സ് ആണ് നമ്മൾ കാണുന്നത്. ആ ലോവേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ഹൊറിസോണ്ടൽ ലോവേഴ്സും മറ്റൊന്ന് വെർട്ടിക്കൽ ലോവേഴ്സ്. അതായത് ഹൊറിസോണ്ടലി മൂവ് ചെയ്യുന്നതാണ് ഹൊറിസോണ്ടൽ ലോവേഴ്സ്, വെർട്ടിക്കലി മൂവ് ചെയ്യുന്നതാണ് വെർട്ടിക്കൽ ലോവേഴ്സ്. അപ്പോൾ ഹൊറിസോണ്ടൽ ലോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോ ചെയ്യുന്ന എയറിനെ മുറിയുടെ അപ്പ് ആൻഡ് ഡൗൺ ഫ്ലോ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരു ചെറിയ DC മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട്, അവിടെ ഒരു ചെറിയ DC മോട്ടോർ ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് ഈ ഹൊറിസോണ്ടൽ ലോവേഴ്സിന്റെ മൂവ്മെന്റ് സാധ്യമാകുന്നത്. വെർട്ടിക്കൽ ലോവേഴ്സ് മാനുവൽ ഓപ്പറേറ്റഡ് ആണ്. അത് നമുക്ക് മുറിയുടെ ലെഫ്റ്റും റൈറ്റും എയർ ഫ്ലോ ചെയ്യിപ്പിക്കുക അപ്പം വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മോട്ടോർ ഉപയോഗിച്ചല്ല, ഇത് നമ്മൾ മാനുവൽ ആയിട്ടാണ് ഇതിന്റെ മൂവ്മെന്റ്. നമ്മൾ തിരിച്ചു വെക്കണം. നമ്മളപ്പോൾ ഏകദേശം നമ്മൾ യൂസ് ചെയ്യുന്ന ഏരിയയിലേക്ക് അത് തിരിച്ച് പെർമനന്റ് ആയിട്ട് ഇനീഷ്യൽ ടൈമിൽ വെച്ചാൽ പിന്നെ അങ്ങോട്ടേ ഉള്ളൂ. നമുക്ക് അവിടെ നിന്ന് എയർ ഫ്ലോ ഒരു വേറെ സൈഡിലോട്ട്, ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രമേ അങ്ങോട്ട് തിരിച്ചു വേണം. അപ്പോൾ ഓർത്തോണം, മൂവബിൾ ലോവേഴ്സ് ഹൊറിസോണ്ടൽ ഉണ്ട്, അത് മൂവിങ് ആണ്. അത് മോട്ടോർ ഉപയോഗിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സിങ് ചെയ്യുക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ റിമോട്ടിലുണ്ട്. അത് ഞെക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും ഹൊറിസോണ്ടൽ ലോവേഴ്സ്. പക്ഷെ വെർട്ടിക്കൽ ലോവേഴ്സ് മോട്ടോർ ഉപയോഗിച്ചല്ല, അത് പെർമനന്റ്ലി നമ്മൾ മാറ്റി വെക്കണം മാനുവലായിട്ട്. പിന്നീട് അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ ഹൊറിസോണ്ടൽ ലോവേഴ്സ് അപ്പ് ആൻഡ് ഡൗൺ എയർ മോഷൻ നടത്താനും വെർട്ടിക്കൽ ലോവേഴ്സ് ലെഫ്റ്റ് റൈറ്റ് നടത്താനും. അപ്പം അങ്ങനെ ലോവേഴ്സ്. പിന്നെ ഡ്രെയിൻ പൈപ്പ് എന്ന് പറയുന്നത്, അത് ഈ ഇവാപറേറ്റർ കോയില് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇവാപറേറ്റർ കോയില് തണുപ്പ് സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിന് ചുറ്റും നിൽക്കുന്ന എയർ തണുത്തു വരും. തണുത്തു വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് എയർ അതിന്റെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞൊരു ടെമ്പറേച്ചർ ഉണ്ട്. എന്താണ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് ഫസ്റ്റ് ഇയറിൽ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ വായുവിൽ അടങ്ങിയിരിക്കുന്ന വാട്ടർ വേപ്പർ, ജലാംശം, ആ വാട്ടർ വേപ്പർ തിരിച്ച് കണ്ടൻസ് ചെയ്യാൻ തുടങ്ങുന്ന ആ ടെമ്പറേച്ചറാണ് നമ്മൾ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തണുപ്പിക്കൽ പ്രക്രിയയിൽ ചില സമയങ്ങളിൽ എയർ അതിന്റെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറിൽ താഴേക്ക് താന്നു വരും, ഇവാപറേറ്റർ കോയിലിന് ചുറ്റുമുള്ള എയർ. അപ്പൊ സ്വാഭാവികമായിട്ടും എയറിൽ നിന്നും
വാട്ടർ വേപ്പർ കണ്ടൻസ് ചെയ്ത് ഈ പറയുന്ന ഇവാപറേറ്റർ കോയിലില് എന്റെ താഴെയൊക്കെ പറ്റി പിടിച്ച് താഴോട്ട് വീഴും. അങ്ങനെ വീഴുന്ന വെള്ളത്തുള്ളികൾ അവിടെ നിന്നും കളക്ട് ചെയ്യാനായി ഇവാപറേറ്റർ കോയിലിന്റെ അടിയിൽ ഒരു പാനൽ, ഒരു മെറ്റൽ പാനൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വീഴുന്ന അത് ഒരു ഇൻക്ലൈൻഡ് പൊസിഷനിലാണ്. ആ ഇൻക്ലൈൻഡ് പൊസിഷനിലായതുകൊണ്ട് ഇടിച്ച് ചെരിഞ്ഞിരിക്കും. ഒരു സൈഡിലേക്ക് ആ വെള്ളമെല്ലാം അങ്ങനെ ഉണ്ടാകുന്ന വെള്ളമെല്ലാം ഒഴുകി വന്നിട്ട് അതൊരു പൈപ്പ് ലൈൻ വഴി നമ്മൾ ഇതിലെ ഹോളിട്ട് മുറിയുടെ പുറത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്ന അന്തരീക്ഷത്തിൽ നിന്നുണ്ടാവുന്ന വെള്ളത്തുള്ളികൾ അവിടെ വീണ ട്രേ വഴി കളക്ട് ചെയ്ത ആ പൈപ്പ് വഴി പുറത്തേക്ക് പോകും. അപ്പൊ AC പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും വെള്ളത്തുള്ളികൾ ഇങ്ങനെ പുറത്ത് വീണുകൊണ്ടേയിരിക്കും. അതിങ്ങനെ ഉണ്ടാകുന്ന വെള്ളത്തുള്ളികളാണ്. ഇത്രയും പാർട്സുകളാണ് നമുക്ക് ഇൻഡോർ യൂണിറ്റിനകത്ത് ഉള്ളത്. ഇനി നമുക്ക് ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് പോകാം. ഔട്ട്ഡോർ യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായും പഠിക്കാൻ പോകുന്നത് ഔട്ട്ഡോർ യൂണിറ്റില് നിങ്ങൾക്കറിയാം മേജർ കംപ്രസർ തന്നെയാണ്. 2 കണ്ടൻസർ തന്നെയാണ്. 3 കണ്ടൻസർ ഫാനാണ്. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് കംപ്രസർ. എപ്പോഴും നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ ആണ് ഉപയോഗിക്കുന്നത്. അതായത് ഹെർമെറ്റിക്കലി സീൽഡ് കംപ്രസർ. അതായത് കംപ്രസറും മോട്ടറും എല്ലാം ഒരു യൂണിറ്റിനകത്ത് തന്നെയുള്ള സീൽഡ് കംപ്രസർ. ഇതിനെ നമ്മൾ സീൽഡ് കംപ്രസർ എന്ന് പറയാറുണ്ട്. സീൽഡ് കംപ്രസർ ആണ് നമ്മൾ ഇവിടെയും ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടൻസർ എന്ന് പറയുന്നത്, ഇവിടെ ഉപയോഗിക്കുന്ന കണ്ടൻസർ എന്ന് പറയുന്നത് സാധാരണ എയർ കൂൾഡ് കണ്ടൻസർ ആണ് സ്പ്ലിറ്റ് എസിക്കകത്ത് ഉപയോഗിക്കുന്നത്. ഈ എയർ കൂൾഡ് കണ്ടൻസർ എന്ന് പറഞ്ഞാൽ ഫിൻ പിടിപ്പിച്ച അലുമിനിയം ഫിൻസ് പിടിപ്പിച്ചിട്ടുള്ള, അതായത് ഈ സർഫസ് ഏരിയ ഓഫ് കോണ്ടാക്ട് കൂടുതൽ കിട്ടാറ്. കാരണം കണ്ടൻസറിൽ എത്തുന്ന വേപ്പർ ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലും ഉള്ള വേപ്പറാണ്. ആ വേപ്പറിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്താൽ മാത്രമേ ആ വേപ്പറിനെ കണ്ടൻസ് ചെയ്ത് ലിക്വിഡ് ആകാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഹീറ്റിന് നൽകുന്നതോ കൂളിംഗ് മീഡിയം ആയിട്ടുള്ള എയറിനാണ്. അപ്പോൾ ആ എയറിനെ ഈ കണ്ടൻസറിലേക്ക് വലിച്ച് അടുപ്പിച്ച് പാസ് ചെയ്യിപ്പിക്കുന്നത് അവിടെ ഒരു കണ്ടൻസർ, ഒരു ഫാനാണ്. അപ്പോൾ ഇത് ശരിക്കും ഫോഴ്സ്ഡ് കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസർ. ഫിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള, സർഫസ് ഏരിയ കൂട്ടാൻ വേണ്ടി ഫിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഫോഴ്സ്ഡ് കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോപ്പർ ട്യൂബ് കോയിലായി വെച്ച് അതിൽ ഫിൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന കണ്ടൻസർ, എയർ കൂൾഡ് കണ്ടൻസർ. അടുത്തത് ഫാൻ. ഫാനാണ് നിങ്ങൾക്കറിയാം, ബ്ലവർ പോലെ തന്നെ ഉള്ള ഒരു ചെറിയ ഒരു ഫാനാണ്. 4 ലീഫും 3 ലീഫൊക്കെ ഉള്ള ഒരു മോട്ടോർ ഓപ്പറേറ്റഡ് ഫാനാണ്. ആ ഫാൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എയറിനെ ഇതിലേക്ക് പാസ് ചെയ്യിപ്പിച്ച് കണ്ടൻസർ കോയിലേക്ക് വിടുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് അവിടെ കണ്ടൻസേഷൻ നടക്കും. വേപ്പർ ലിക്വിഡ് ആവും. ആ ലിക്വിഡിനെ നമ്മൾ റിസീവർ ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് വാൽവുകളൊക്കെ വഴി, കാപ്പിലറി ട്യൂബ് വഴി നമ്മൾ ഇവാപറേറ്ററിലേക്ക് കൊടുക്കും. ഈ എക്സ്പാൻഷൻ വഴി കയറി ചെല്ലുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രഷറും കുറയും. അതുപോലെ തന്നെ ടെമ്പറേച്ചർ അതിന് മുമ്പേ കുറയുന്നുണ്ട്, പ്രഷർ കുറയും. ടെമ്പറേച്ചർ കുറച്ച് തണുക്കുകയും ചെയ്യും എക്സ്പാൻഷൻ നടക്കുമ്പോൾ. അങ്ങനെ ഇവാപറേറ്റർ കോയിലെത്തും. അവിടെ വെച്ച് വലിച്ചെടുക്കുന്ന എയറിൽ നിന്നും, പ്യൂരിഫൈഡ് ആയിട്ടുള്ള എയറിൽ നിന്നും ഹീറ്റിനെ അകത്തേക്ക് വലിച്ചെടുത്തിട്ട് എയറിനെ തണുപ്പിക്കും. അങ്ങനെ ആ എയർ മുറിയിലേക്ക് കൊടുക്കുമ്പോൾ ഈ കോയിലിന്, ഇവാപറേറ്റർ കോയിലിനകത്തുള്ള വേപ്പറിനെ കംപ്രസർ സക്ഷൻ ലൈൻ വഴി, ഇത് സക്ഷൻ ലൈനാണ്, കംപ്രസർ ലൈൻ. ഇത് ലിക്വിഡ് ലൈൻ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാ പാർട്സുകളും പഠിച്ചു കഴിഞ്ഞു, ഇൻഡോറിന്റെ ഔട്ട്ഡോറിന്റെ. അപ്പോൾ ഈ ഒന്ന് ലിക്വിഡ് ലൈന്, സക്ഷൻ ലൈൻ, പിന്നെ ഈ പറയുന്ന ഇവിടോട്ട് നമ്മൾ കൊടുക്കുന്ന ഡ്രെയിൻ പൈപ്പ്, ഈ 3 ഹോളുകൾ അത് ഒന്നിച്ച് നമ്മളൊരു വലിയ ഡയമീറ്ററിലുള്ള, ഒരുപാട് വലുതല്ല,
ഇത് കടന്നു പോകാൻ പറ്റുന്ന ഒരു ഡയമീറ്ററിലുള്ള ഒരു ഹോള് ഇൻഡോർ യൂണിറ്റിന്റെ പുറയിലായിട്ട് ഭിത്തിയിൽ നമ്മൾ ഉണ്ടാക്കും. അത് ഇൻസ്റ്റലേഷൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ഒരു ഡയമീറ്ററിലുള്ള ഇത് കടന്നു പോകാൻ പറ്റുന്ന ഒരു ഹോൾ ഉണ്ടാക്കി അതിനകത്തൂടെ ഈ 3 കണക്ഷൻസ്, അതായത് ഈ 2 കണക്ഷൻസും പിന്നെ ഇലക്ട്രിക് വയർ കണക്ഷൻ, ഈ 2 പൈപ്പും പിന്നെ ഇൻഡോറും ഔട്ട്ഡോറും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇലക്ട്രിക്കൽ കണക്ഷനും ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇവ തമ്മിൽ കണക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതിനകത്തെ സംശയങ്ങൾ നിങ്ങളുടെ അധ്യാപകനെ നിങ്ങൾ ബന്ധപ്പെട്ട് സംശയങ്ങൾ ക്ലിയർ ചെയ്യുക. നിങ്ങളുടെ അധ്യാപകരെല്ലാം നിങ്ങളെല്ലാം കണ്ട് അല്ലെങ്കിൽ നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ സത്യത്തിൽ ആഗ്രഹിച്ച് ഇരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാം. കോവിഡ് അതിൻ്റെ ഏറ്റവും മൂർധന്യമായ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെ ശ്രദ്ധിക്കണം കുട്ടികൾ. വെറുതെ പുറത്തോടെ കറങ്ങി നടക്കാതെ വീടുകളിൽ തന്നെ കഴിച്ചുകൂട്ടാൻ ശ്രമിക്കുക. മാസ്കുകൾ നിർബന്ധമായിട്ടും ധരിച്ചുകൊണ്ടേ പുറത്തു പോകാവുള്ളൂ. പോയാൽ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംശയങ്ങൾ ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെ ബന്ധപ്പെടുക. അവർ അത് ക്ലിയർ ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.